അപ്പോൾ എല്ലാവരും നമ്മുടെ പുതിയൊരു വീഡിയോയിട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര അതിരപ്പള്ളിക്കാണ്. അപ്പോൾ അതിരപ്പള്ളിയിലെ മനോഹരമായ കാഴ്ചകളാണ് നിങ്ങളോട് ഞാൻ എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അരിപ്പാടാണ്. അരിപ്പാട് നിന്ന് ചാലക്കുടി എന്നിട്ട് അവിടുന്ന് അതിരപ്പള്ളിക്ക് പോകാനായിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ ചാലക്കുടിയാണ് ഉള്ളത്. ചാലക്കുടി KSRTC സ്റ്റാൻഡിലായിട്ടാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് അതിരപ്പള്ളിക്ക് പോകാനായിട്ടാണ്. അപ്പോൾ നമ്മുടെ മണിച്ചേട്ടൻ്റെയൊക്കെ സ്വന്തം നാടായ ചാലക്കുടിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതപ്പോൾ നമ്മൾ ഈ കാണുന്ന വണ്ടിയിലാണ് അതിരപ്പള്ളിക്ക് പോകുന്നത്. KSRTCയുടെ 9605 വണ്ടി 2:30ക്കാണ് ഇവിടുന്ന് എടുക്കുന്നത്. അപ്പോൾ ചാലക്കുടി സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്ററാണ് അതിരപ്പള്ളിക്ക്. അപ്പോൾ നമ്മളങ്ങനെ അതിരപ്പള്ളി എത്തിരിക്കുകയാണ്. അപ്പം സഞ്ചാരികളുടെ വാഹനത്തിരക്കാണ്, അന്യായ തിരക്കാണ്. ഇത് ഈ ഭാഗത്തൊക്കെയാണ് അതിരപ്പള്ളി എൻട്രൻസ് ഒക്കെ ഉള്ളത്. ഇപ്പോൾ ചെറിയ രീതിയിൽ മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ ഈ കാണുന്ന വഴിക്കൂടെയാണ് അകത്തോട്ട് പോകേണ്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അകത്തോട്ട് പോകാം.
അപ്പോൾ വെള്ളച്ചാട്ടം കാണാനായിട്ട് താഴെ ഇഷ്ടം പോലെ പേരാണ് നിൽക്കുന്നത്. പൊളി സ്ഥലമാണ്, പൊളി പൊളി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ സ്ഥലം എന്തായാലും ഒരു രക്ഷയില്ല. അപ്പോൾ താഴെയൊക്കെ ആൾക്കാർ ഇറങ്ങി കുളിക്കുകയും ഫോട്ടോ എടുക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലാണ്. ആ ഭാഗമൊക്കെ ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ അവിടെ അവർ കയറ് കെട്ടി തിരിച്ചിട്ടുണ്ട് അതിനപ്പുറത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പോവുകയാണെങ്കിൽ അപ്പോൾ സർക്കാരിൻ്റെ ഒരു ചെറിയ ലക്കിടിപ്പൊക്കെ കിട്ടുന്നതായിരിക്കും. ആ ഭാഗത്തായിട്ടാണ് വെള്ളച്ചാട്ടം. നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് ഈ ഇറങ്ങി വരുന്ന വഴിയിൽ കണ്ടൊരു കാഴ്ചയാണ്. ഇവിടെ ഫെൻസിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് ആന വരാറുള്ള ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. ആ ഭാഗത്തോട്ടാണ് വെള്ളച്ചാട്ടമൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിനപ്പുറത്ത് തിക്ക് ഫോറസ്റ്റ് ആണ്. ഇത് ഈ കാണുന്ന വീടാണ് ആ പ്രളയ സമയത്തൊക്കെ ഓരോരുത്തരുടെ വീഡിയോയ്ക്കകത്തൊക്കെ കണ്ട് മുങ്ങി ഒഴുകി നിൽക്കുന്ന ആ ഒരു വീട്. സംഭവത്തിൽ ഒരു രക്ഷയില്ല, പൊളി വ്യൂ ആണ്. ഈ സെൻട്രൽ ഭാഗം വരെ നമുക്ക് വരാവുന്നതാണ്. സംഭവത്തിൽ പൊളിയാണ് കേട്ടോ. നേരെ പാറക്കെട്ടുകളിലോട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നതായിട്ട് കാണാനായിട്ട്. ഈ ഒഴുകി പോകുന്ന വെള്ളം ആ ഭാഗത്തായിട്ടാണ് താഴോട്ട് പതിക്കുന്നത്. അതായത് ഒരു 80-100 അടിയോളം താഴ്ചയിലോട്ടാണ് അത് പതിക്കുന്നത്. അപ്പം സെക്യൂരിറ്റി ചേട്ടൻ വിസിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കയറി പോകാനുള്ള വിസിലാണ്. അപ്പോൾ നമ്മൾ പതുക്കെ മണ്ടയ്ക്കോട്ട് പോവുകയാണ്. വേണ്ടി ഇവിടെ കിടന്ന് പിള്ളേരിങ്ങനെ തകർക്കുവാണ് ആ വെള്ളത്തിനകത്ത് കിടന്ന്. ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ തെന്നാനുള്ള സാധ്യത കൂടുതലാണ്. തെന്നിക്കഴിഞ്ഞാൽ ഒരൊറ്റ പോക്കായിരിക്കും. ആ ഭാഗത്ത് നിന്നിട്ടേ നിൽക്കത്തുള്ളൂ. അപ്പം അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് താഴോട്ടുള്ള വഴിയാണ്. അപ്പം മുകളിലത്തേക്ക് പൊളി വ്യൂ താഴെ തന്നെയാണ്. താഴെ അപ്പോൾ വെള്ളം വന്ന് വീഴുന്നൊരു കാഴ്ച എന്ന് പറയുന്നത് അന്യായ കാഴ്ചയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ പേര് ഇപ്പോൾ ഉണ്ട്. ഈ വെള്ളച്ചാട്ടത്തിൽ
അടുത്തായിട്ട്. അപ്പോൾ സംഭവത്തിൽ സൂപ്പർ വ്യൂ ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തോട്ട് പോവാം. അപ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ കുറവാണ്, എന്നാലും കുഴപ്പമില്ല, ഉള്ളത് അടിപൊളി കാഴ്ചയാണ്. അപ്പം നമ്മൾ ന്യൂസിനകത്തൊക്കെ കണ്ട ഒരു ആന ഒരു തുരുത്തിലിങ്ങനെ കയറി നിൽക്കുന്നതിനായിട്ടൊക്കെ നമ്മൾ പലരുടെയും വീഡിയോക്കകത്തും ന്യൂസിനകത്തൊക്കെ കണ്ട ആ ഒരു ഏരിയ ആണ് ആ കാണുന്നത്. വെള്ളച്ചാട്ടപ്പോൾ ഒരു രക്ഷയില്ല, പുക പോലാണ് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരുന്നത്. ശരിക്കും നമ്മൾ ഈ മഴയത്തൊക്കെ നിൽക്കുന്ന പോലെയാണ്, ഡ്രസ്സും കാര്യങ്ങളും എല്ലാം നനയുന്നത്. പോളി ഒന്നും പറയാനില്ല, പോളി സ്ഥലമാണ്, പോളി അതിരപ്പള്ളി.